നിഷീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറ്. അതിനുവേണ്ടി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് ഫ്രൈ ചെയ്യാം. അണ്ടിപ്പരിപ്പിൻ്റെ കളർ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയിട്ട് ഫ്രൈ ചെയ്യാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് അതിലേക്ക് 2 ഉള്ളി കനം കുറഞ്ഞ നീളത്തിലരിഞ്ഞ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് ഇളക്കി ഫ്രൈ ചെയ്യാം. ഉള്ളി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് 4-5 ഏലക്ക, അത്ര തന്നെ പട്ടയും ഗ്രാമ്പും ഇട്ട് ഫ്രൈ ചെയ്യാം. നെയ്യ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ഒഴിക്കുക. അതേസമയം വേറൊരു ബർണറിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് അരി നെയ്ച്ചോറാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. 1 ഗ്ലാസ് അരിക്ക് 1.25 ഗ്ലാസ് വെള്ളം വെച്ച് 2 ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. പട്ടയും ഗ്രാമ്പും ഏലക്കയും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നെയ്ച്ചോറരി, ജീരകശാല അരി എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്ന ചെറിയ സൈസിലുള്ള അരിയാണ്. ഇത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകി ഊറ്റിയെടുത്തതാണ്. ഇത് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്യാം. ഇത് കുറച്ച് സമയം ഇളക്കാം. അരി ഡ്രൈ ആവുന്നവരെ ഏകദേശം ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുക്കണം. റൈസ് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് തീ ഏറ്റവും കുറച്ച് വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാൻ നെയ്ച്ചോറുണ്ടാക്കാൻ ഉപയോഗിച്ച അരി ഇതാണ്. ഇത് വെള്ളം വറ്റി പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി വിതറി കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തത് ഇടാം. ഇനി ഇത് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്ത് 5 മിനിറ്റിന് ശേഷം തുറന്നെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാസർഗോട്ടെ നെയ്ച്ചോറ് റെഡിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. താങ്ക്